അറ്റൻഡൻസ് എല്ലാരും ഇട്ടോളി, ഇട്ടിട്ടുണ്ട് ലിങ്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമുദായ നഗരഗ്രാമധാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാബോധസമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവരാധം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9ാമത്തെ അധ്യായം കഴിഞ്ഞു. എല്ലാരും ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണം. കിട്ടാത്തതൊക്കെ വേഗം ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക, നോട്ട് ബുക്കിൽ എഴുതി വെക്കണം, പഠിച്ചു തുടങ്ങണം. 7, 8, 9 3 ചാപ്റ്റർ എടുത്തു കഴിഞ്ഞു നമ്മള്. അപ്പൊ ഇനി കുറച്ചുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും പരീക്ഷ വരും. അപ്പൊ അതുകൊണ്ട് വേഗം വേഗം പഠിച്ചു തുടങ്ങാം. നല്ല കുട്ടികളായിട്ട് ശ്ലോകവും ഒരു നോട്ട് ബുക്കിൽ എഴുതുക, വിവർത്തനം എഴുതുക, ഡെയിലി വായിക്കുക, കാലത്തും വൈകുന്നേരവും. അങ്ങനെ വായിച്ചു കിട്ടാൻ വരുമ്പോ പഠിക്കാൻ കിട്ടും. ഹരേ കൃഷ്ണ. കാലത്തും വൈകിട്ടും വായിച്ചാ പോരാ മാതാജി, 2 നേരം പോരാ. കൊറേ പ്രാവശ്യം കൂടി വായിക്കുക, കൊറേ പ്രാവശ്യം വായിക്കുക, അവ കിട്ടും. നടക്കുന്ന നടപ്പിലെല്ലാം പഠിച്ച മാതാജി, എന്നാലും മറന്നു നോക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ഓർമ്മ തരും കേട്ടോ. ഇത്രയൊക്കെ ബുദ്ധിമുട്ടണില്ലേ. ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം. അതായത് കഴിഞ്ഞ 9ാം അധ്യായത്തിൽ നമ്മൾ എന്ന് പറഞ്ഞു, പ്രേമഭക്തി പുരസ്സരം കൃഷ്ണനെ സദാ സ്മരിക്കണം. ആ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കുക. അതാണ് ഭക്തി എന്ന് പറയുന്നത്. പ്രേമത്തോടെ. അല്ലാണ്ട് ഞാൻ ഇന്ന് 10 രൂപ തരും, അല്ലെങ്കിൽ ഇപ്പൊ 10 രൂപയൊന്നും ആർക്കും വേണ്ട അല്ലെ.
നൂറിനും വിലയില്ലാണ്ടായി തുടങ്ങി. 500 രൂപയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലാണ് എന്തെങ്കിലും ഒന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുക. അപ്പൊ ഇത് കൊടുത്തിട്ട് കൃഷ്ണ നീ എനിക്ക് വേണ്ടി ഇന്നത് ചെയ്യണേ, അങ്ങനെ ഒരു വേലക്കാരനാക്കി മാറ്റാതെ പ്രേമഭക്തിയോടെ കൃഷ്ണ എനിക്ക് നീ മാത്രമുള്ളൂ, എന്നെ കൂടെ കൊണ്ടോണേ, കൂട്ടണേ, എപ്പോഴും എന്നെ കൈവിടല്ലേ, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് ശ്രവണത്തിലൂടെ വളർത്തിയെടുക്കുക. വിശ്വസ്തനായ ഗുരുവിൽ നിന്ന് പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പരമപുരുഷനാണ് കൃഷ്ണൻ. പരമപുരുഷൻ, പരമ എന്നുള്ള വാക്ക് ഭഗവാന് മാത്രം അർഹതപ്പെട്ടതാണ്. പരമപുരുഷനാണ് കൃഷ്ണൻ. അദ്ദേഹം സച്ചിദാനന്ദമയനാണ്, എപ്പോഴും പുഞ്ചിരിയോടുകൂടി. എന്തെല്ലാം വിഷമങ്ങൾ, ആരൊക്കെ കളിയാക്കിയാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു വിഷമവും ഇല്ലാണ്ട് പുഞ്ചിരിയോടുകൂടി നടക്കണ പരമപുരുഷനാണ് കൃഷ്ണൻ. അദ്ദേഹം സച്ചിദാനന്ദമയനാണ്. ശരീരം ഭൗതികമല്ല. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ അങ്ങോട്ട് മനസ്സൂന്നുക. എന്തൊരു ഭംഗിയാന്ന് നോക്കിയ കാണാനായിട്ട്. ആ ശ്യാമസുന്ദര രൂപത്തിൽ മനസ്സ് ഉറപ്പിച്ച് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മത്തിൽ ഏർപ്പെടണം. ഇത്രയും പ്രായമായിട്ട് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഒരു ഭക്തിശാസ്ത്ര സർട്ടിഫിക്കറ്റ് കിട്ടാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. എന്നിട്ട് ഭഗവാന്റെ കാൽക്കൽ അതങ്ങോട്ട് സമർപ്പിക്കുക. എന്നെ കൊണ്ട് ഈ ജന്മത്തിൽ ഇതെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതങ്ങോട്ട് കൊടുക്കുക ഭഗവാന്. അപ്പൊ എന്തൊരു സന്തോഷം ഉണ്ടാവും. നമ്മൾ ബാക്കി എന്ത് ചെയ്തില്ലേലും ഭഗവാന്റെ ശാസ്ത്രം പഠിച്ചിട്ടാണ്, ഭഗവാന്റെ വാണി പഠിച്ചിട്ട് ഓർത്ത് എഴുതി കിട്ടിയതാണ് എന്ന് പറയാ. അല്ലാണ്ട് എടുത്ത ടീച്ചർമാരെയും മാതാജിമാരെയും ഇത് പറഞ്ഞ ചേർത്തിയ മാതാജിമാരെയും ഒന്നും ദേഷ്യം മനസ്സിൽ തോന്നാണ്ട് ഇതിനൊരവസരം കിട്ടിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ച് അതൊക്കെ പഠിച്ച് അത് ഒരു പരീക്ഷ എഴുതി, ഈ പ്രായത്തിലൊക്കെ ഒരു പരീക്ഷയൊക്കെ എഴുതി ആ സർട്ടിഫിക്കറ്റ് കിട്ടി അതങ്ങോട്ട് ഭഗവാന് സമർപ്പിക്കുക. എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ എന്നറിയാം. അപ്പോൾ അടുത്ത ജന്മത്തില്, ഈ ജന്മത്തിൽ തന്നെ നമുക്ക് പോകണമെന്ന് നിർബന്ധമൊന്നും പിടിക്കണ്ട, വാശി പിടിക്കൊന്നും വേണ്ട. അടുത്തൊരു ജന്മം മനുഷ്യനായി തന്നെ ഒരു വൈഷ്ണവ ഗൃഹത്തില്, അല്ലാണ്ട് ബ്രാഹ്മണരെ അദ്ഭുതം പറഞ്ഞില്ല, ഒരു ഭക്തന്റെ ഗൃഹത്തില് ഒരു ജന്മം കിട്ടണേ ഭഗവാനെ സേവിക്കാൻ. അത് തന്നെ പ്രാർത്ഥിക്കുക. ശ്യാമസുന്ദര രൂപത്തിൽ മാതാജിന് ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കണം അല്ലെ പോകാൻ ഗോലോകത്തേക്ക്. വേണ്ടെന്നുള്ളതാണ്. ജന്മം വേണ്ട അല്ലെ, വേണ്ട. അപ്പൊ ഒന്നും കൂടി ബുദ്ധിമുട്ടണം കേട്ടോ. അപ്പൊ മാതാജി പോകുമ്പോ ഞങ്ങളെയും കൂടി കൊണ്ടുപോണേ. ശ്യാമസുന്ദര രൂപത്തിൽ മനസ്സൂന്നി ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മത്തില് ഏർപ്പെടണം. ശുദ്ധ ഭക്തവനായി കഴിഞ്ഞാൽ നേരിട്ട് ഭഗവാനെ സേവിക്കാൻ പറ്റും. ഭഗവാൻ അങ്ങനെ കൈ പിടിച്ച് സ്റ്റെപ്പ് കയറ്റി ലിഫ്റ്റിൽ കൊണ്ടുപോകും. അങ്ങനെ എപ്പോഴും കൃഷ്ണാബോധത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരാളെ ശരിയായ സാധുവായിയാണ് എഴുതേണ്ടത്. ശുദ്ധഭക്തന് വീഴ്ച പറ്റില്ല. ഭഗവാൻ ഉറപ്പുകൊടുത്തിരിക്കുകയാണ്, വീഴ്ച പറ്റില്ല, എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ഞാൻ സഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശുദ്ധഭക്തന് വീഴ്ച പറ്റില്ല, ഭഗവാൻ സ്വയം ഭക്തനെ സംരക്ഷിക്കും. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത്. ഇനി ഈ അധ്യായത്തിന്റെ പേരാണെന്ത്? വിഭൂതി യോഗം. വിഭൂതി യോഗം. ഭഗവാനെ കൃഷ്ണ വിഭൂതി യോഗം. അപ്പൊ രണ്ട് അധ്യായം തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുമ്പോഴാണ് 9ാമത്തെ അധ്യായത്തില് കൃഷ്ണകഥാ ശ്രവണത്തിന് പ്രാധാന്യം, യോഗ്യതകളും അയോഗ്യതകളും ഒക്കെ പറഞ്ഞു വന്നു. പിന്നെ ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദ അഭേദ ബന്ധം പഠിച്ചു. ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും ഉണ്ട്. ഭഗവാനെ ആരാധിക്കാത്തവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, ആരാധിക്കുന്ന വൈഷ്ണവരുണ്ട്. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. കൃഷ്ണൻ മാത്രമാണ് പരമപുരുഷൻ. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം. ഇതൊക്കെയാണ് അധ്യായം 9 നമ്മൾ മനസ്സിലാക്കിയത്. ഇനി 10 എന്താന്ന് നോക്കാം. 10 എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം അതെന്താണെന്നാണ് പറയുന്നത്. എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ വേണം. പിന്നെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അത് വരണത് 10ാമത്തെ അധ്യായത്തിലാണ്. 8, 9, 10, 11 അങ്ങനെ 12, 8, 11 വരെ 4 ചതുശ്ലോകി ഭാഗവതം വരെ ഭഗവത്ഗീത. ചതുശ്ലോകി ഭാഗവതം നമ്മള് കാലത്ത് ചൊല്ലുന്നുണ്ട് അല്ലെ.
അതുപോലെ ചതുശ്ലോകി ഭഗവത്ഗീതയുണ്ട്. അതായത് 4 ശ്ലോകത്തിൽ നിന്ന് ഈ ഫുള്ള് ഭഗവത്ഗീതയുടെ അർത്ഥങ്ങൾ വരുന്നതാണ് ചതുശ്ലോകി ഭഗവത്ഗീത. അതിന്റെ പ്രാധാന്യമുണ്ട്. പിന്നെ അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും അതിനെക്കുറിച്ചെല്ലാം പറയുന്നു. അധ്യായം 10 സംഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 9-ാം അധ്യായത്തിന്റെ അവസാനത്തില് ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, നിങ്ങൾ പോയിന്റ്സ് ഒക്കെ കിട്ടോട്ടോ. 9-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ കൃഷ്ണൻ തന്നിൽ മനസ്സുറപ്പിക്കാൻ ഉപദേശിക്കുന്നു. അതിനാൽ ഒരു ഭക്തന് അവന്റെ മനസ്സിനെ ഉറപ്പിക്കാൻ കഴിയുന്ന അവന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച്, സൃഷ്ടിയിൽ സമൃദ്ധവും ശക്തവും മനോഹരമായ കാര്യങ്ങൾ കാണുമ്പോൾ അവനെ എങ്ങനെ ഓർക്കാമെന്നും വിവരിക്കുന്നു. 9-ാം അധ്യായത്തിന്റെ ഉപസംഹാരം മനസ്സിനെ ഭഗവാനെ കേന്ദ്രീകരിച്ച് ഒരു ശുദ്ധ ഭക്തനാകണമെന്നാണ്. അധ്യായം 10 വരുമ്പോൾ കൃഷ്ണന്റെ ഐശ്വര്യങ്ങളുടെ വിവരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അത് കേൾക്കുന്നതിലൂടെ ഭക്തി വർദ്ധിക്കും. എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനമാണ് കൃഷ്ണന്റെ സ്ഥാനം. എല്ലാറ്റിൻ്റെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ എന്ന വാക്കിന് നമുക്ക് നോക്കാം. പിന്നെ ചതുശ്ലോകി 10-ലെ 8 തുടങ്ങി 11 ആയിട്ടുള്ള ശ്ലോകമാണ് ചതുശ്ലോകി. പിന്നെ 12 തുടങ്ങി 42 വരെ അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനവും. അങ്ങനെ വിഷ്ണു രൂപം ഇവിടെ ഗോലോക വൃന്ദാവനത്തില് കൃഷ്ണൻ സർവ ആനന്ദ സത്യചിത്താനന്ദത്തോടുകൂടി കുടികൊള്ളുന്നു. കൃഷ്ണ കൃഷ്ണ. പിന്നെ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണ്? ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് കൃഷ്ണൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം നേർന്ന് പാപമുക്തനാകുന്നു. എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും മിഥ്യാബോധം, ആത്മനിയന്ത്രണം, അപകീർത്തി എന്നിവയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നു. കൃഷ്ണൻ സൃഷ്ടിച്ചതാണ്. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. കൃഷ്ണന്റെ മഹത്വം അറിയുന്നവർ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇത്രയും സ്നേഹമില്ലാത്തത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 1-ാമത്തെയാണ്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിനെ പരാശരമുനിയാണ് ഒരു നിർവചനം തന്നത്. എന്താണ്, എന്തൊക്കെയാണ് ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം? നമ്മൾ പഠിച്ച കാര്യമാണത്. 6 ഐശ്വര്യം ചേർന്നത്. ഏതൊക്കെയാണ് 6 ഐശ്വര്യം? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6ഉം തികഞ്ഞവൻ ആരാണോ? നമ്മളിലുണ്ട് ഇതില് കുറച്ച് ഭാഗമൊക്കെ, പക്ഷെ എല്ലാം തികഞ്ഞവനല്ല നമ്മള്. ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകിയ നിർവചനം ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6ഉം തികഞ്ഞവർ ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ 6 ഐശ്വര്യങ്ങളും ഭഗവാൻ പ്രദർശിപ്പിച്ചു. ഈ അധ്യായത്തിലാണ് ആ വിഭൂതികളെ കുറിച്ച്, ആ ഐശ്വര്യങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് പ്രതിപാദിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് യുദ്ധം അനിവാര്യമായ സമയത്ത് കൗരവരും പാണ്ഡവരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹായം അഭ്യർത്ഥിച്ചു ചെന്നു അല്ലെ. ഭഗവാൻ ഉറങ്ങുന്ന സമയമായിരുന്നു. ദുര്യോധനൻ നേരത്തെ തന്നെ അവിടെ വന്നിരുന്നു. അതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഭഗവാൻ കിടന്നുറങ്ങണ. ഇതാരാണ് ഈ വസ്തിരിക്കണത്? അത് അർജുനല്ലേ മാതാജി? കാലിന്റെ ഭാഗത്ത് അർജുനൻ, കാലിന്റെ ഭാഗത്ത് കാലിന്റെ അർജുനൻ, ഭാഗത്ത് അർജുനൻ, ഭാഗത്ത് ദുര്യോധനൻ. യുധിഷ്ഠിരൻ അവിടെ ഉണ്ടായിരുന്നു. ആ സീറ്റിൽ കയറി ഇരുന്നു. അത് കഴിഞ്ഞ് അർജുനൻ വന്നപ്പോള് അർജുനൻ ആ പാദത്തിനരികില് ഇരുന്നു. നമ്മള് കണ്ണ് തുറക്കുമ്പോ എങ്ങോട്ടാ നോക്കുക? തലയുടെ മുകളിലേക്കാണോ നോക്കുക? അല്ലെ? നോക്കണ സമയത്ത് നേരെ താഴേൽക്കായിരിക്കും നോക്കുക അല്ലെ. അപ്പൊ അത് വിചാരിച്ചൊന്നല്ല, പക്ഷെ പുള്ളി ഇരുന്നത് കാലിന്റെ ഭാഗത്താണ്. അങ്ങനെ ഇരിക്കുകയായിരുന്നു. എല്ലാം അറിയുന്ന കൃഷ്ണൻ ഇതൊക്കെ അറിയുന്നുണ്ട്. വന്നിരുന്നതും ഒക്കെ അറിയുന്നുണ്ട്. ദുര്യോധനൻ നേരെ വന്ന് കൃഷ്ണന്റെ ശിരസ് ഭാഗത്ത് തലപ്പത്തില് അല്ലെന്നുണ്ടെങ്കിൽ ആ സീറ്റിലിരുന്നു. അർജുനൻ കാൽക്കൽ ഭാഗത്ത് നിലത്തിരുന്നു. എല്ലാം അറിയുന്ന കൃഷ്ണൻ ഉറക്കമുണർന്നു നോക്കിയപ്പോൾ കാൽക്കൽ ഇരിക്കുന്ന അർജുനനെ കണ്ട് കുശലം ചോദിച്ചു ഏറ്റവാദ്യം. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് അർജുനൻ വരുന്നതിന് മുന്നേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനാണ് ആദ്യം വന്നത്. ഭഗവാൻ പറഞ്ഞു, ശരി,
ഭഗവാനോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് രണ്ടു കൂട്ടരും വന്നിരിക്കുന്നത്. ഒന്ന് പാണ്ഡവരും ഒന്ന് കൗരവരും വന്നിരിക്കണം. അപ്പൊ പറഞ്ഞു, ശരി, രണ്ട് കാര്യങ്ങളുണ്ട് എനിക്ക്. ഒന്ന് അക്ഷൗഹിണിപ്പട, ഒന്ന് ഞാൻ മാത്രം. പിന്നെ ഞാൻ ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ ഞാൻ ആയുധം എടുക്കില്ല. എന്നെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. എൻ്റെ അക്ഷൗഹിണിപ്പടയും സേനാനായകരും എല്ലാവരും ഒരുമിച്ച് വേറൊരു ഭാഗത്ത് ഏതാണോ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അർജുനൻ എടുത്ത വഴിക്ക് പറഞ്ഞ് ഭഗവാനെ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ മറ്റാളാണെന്നുണ്ടെങ്കിൽ അയ്യോ സൈന്യത്തിനെ കൊണ്ടുപോവോ ചോദിക്കോ എന്നുള്ള വിഷമത്തിലിരിക്കായിരുന്നു. ദുര്യോധനൻ പറഞ്ഞ് ഇവൻ എന്ത് മണ്ടൻ എന്നുള്ള ഭാവത്തിലൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞ് ശരി ഭഗവാൻ എന്തായാലും അവരെടുത്തു, അപ്പൊ ഞങ്ങൾക്ക് സൈന്യം മതി എന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷം, ഉള്ളിൽ ഭയങ്കര സന്തോഷം. എന്താണ്, ഇത്രയും വലിയ സൈന്യത്തിന് അക്ഷൗഹിണിപ്പടനെ കിട്ടി, വെറുതെ ആയുധമെടുക്കാത്ത ഈ കൃഷ്ണൻ എന്ത് കാര്യം എന്നുള്ള മട്ടില് സന്തോഷത്തോടു കൂടി രണ്ടുപേരും പോയി. എൻ്റെ കൃഷ്ണ. അത് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ശ്ലോകം നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 10 വിഭൂതിയോഗം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാൻ കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. വീണ്ടും ജ്ഞാനോപദേശം കൊടുക്കുന്നതാണ് കാണുന്നത്. ഭഗവാൻ കൃഷ്ണൻ നമ്മോട് ശ്രദ്ധയോടെ കേൾക്കാൻ ആവശ്യപ്പെടുന്നു. ശൃണു, എപ്പോഴും ശൃണു എന്ന് പറയുമ്പോ ശ്രദ്ധയോടെ കേൾക്കൂ. അശ്രദ്ധ പാടില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ കേൾക്കും. ഭഗവാൻ കൃഷ്ണൻ നമ്മോട് ശ്രദ്ധയോടെ കേൾക്കാൻ ആവശ്യപ്പെടുന്നു. കാരണം അവൻ തൻ്റെ ഐശ്വര്യത്തെക്കുറിച്ച് കൂടുതൽ അത്ഭുതകരമായ ജ്ഞാനം വെളിപ്പെടുത്തും. അധ്യായം 7 ഭഗവാൻ വ്യത്യസ്ത ശക്തികളെ കുറിച്ച് പറഞ്ഞു. 8 അധ്യായം 9 ഉറച്ച ബോധത്തെ ഭക്തി ചെയ്യാൻ പറഞ്ഞു. ഭഗവാന്റെ നിർദ്ദിഷ്ട ഐശ്വര്യങ്ങളെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ചും അതീവ രഹസ്യമായ ജ്ഞാനവും നൽകുന്നു. അപ്പൊ ശ്രവണം എങ്ങനെയായിരിക്കണം? ആകാംക്ഷയുള്ളവരോട് മാത്രമേ പറയാൻ പാടുള്ളൂ. കേൾക്കാനായിട്ട് നമ്മൾ ഇത്തിരി ആകാംക്ഷയോടുകൂടി ഇരിക്കണം. ഇപ്പൊ നിങ്ങളൊക്കെ വീഡിയോ ഓൺ ചെയ്ത് വെക്കുമ്പോ എനിക്കും തോന്നും കുറച്ചും കൂടിയൊക്കെ ഒന്ന് പറയാനായിട്ടുള്ള ഒരു ശക്തി എനിക്കും കിട്ടും, ഭഗവാൻ തരും. അവരൊക്കെ ശ്രദ്ധയോടെ ഇരിക്കണം. ഈ രാത്രി നേരത്ത് ഉറക്കം തൂങ്ങാതെ ഒക്കെ ഇരിക്കണ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് എന്താ അറിവുണ്ടായിട്ടാ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ എന്നോട് പറഞ്ഞു തരണം. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. നിങ്ങളെക്കാളും അറിവ് കുറവാണ് എനിക്ക്, പക്ഷെ നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ അതൊരു ഇതായിട്ട് വരും. കേൾക്കാനുള്ള ആകാംക്ഷയാണ് യോഗ്യത. കൃഷ്ണാബോധം ലഭിക്കണമെന്ന ആകാംക്ഷയുള്ളവർ തമ്മിൽ മാത്രം പ്രഭാഷണ പാഠങ്ങൾ നടന്നാൽ മതി. അർജുനന്റെ യോഗ്യത പോലെ നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അർജുനന്റെ യോഗ്യത എന്താണ്? അർജുനൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. നമ്മൾ പ്രിയപ്പെട്ടവരാവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ ദൃഢമായ വിശ്വാസം വേണം, അല്ലെ? ഭഗവാനിലൊരു വിശ്വാസം വേണം. ഭഗവാന്റെ സേവ എന്തെങ്കിലും കിട്ടിയാൽ അത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് വേണം. എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, ഇനി 9:30 ആയി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് കേൾക്കാനുള്ള ആകാംക്ഷ വേണം. ഇതൊക്കെ ചെയ്യാനും പഠിക്കാനുള്ള ഒരു ആകാംക്ഷ വേണം. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും ഭഗവാനും പ്രിയപ്പെട്ടതാവും. അതാണ് ഇവിടെ പറഞ്ഞ ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഈ വിഭൂതികളെ കുറിച്ചെല്ലാം ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുണ്ട്. ഒരാൾ ഭഗവാന്റെ സൽക്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. കേൾക്കും തോറും നമ്മൾക്ക് ഇതില് വീണ്ടും വീണ്ടും കേൾക്കാനായിട്ടുള്ളൊരു ഇച്ഛ ഉണ്ടാവും. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധം ലഭിക്കണമെന്ന് തികച്ച ആകാംക്ഷ വേണം. ആകാംക്ഷ, ഇത് ഏറ്റവും വലിയ വാക്കാണ്. അങ്ങനത്തെ ഒരു വല്ല ചോദ്യം ഉണ്ടെങ്കിൽ അത് എഴുതാം. ആകാംക്ഷ വേണം.
കൃഷ്ണാബോധം ലഭിക്കണമെന്ന് തികച്ച ആകാംക്ഷയുള്ളവർ തമ്മിൽ മാത്രമാണ് പ്രഭാഷണ പാഠങ്ങൾ നടന്നാൽ മതി. അർജുനൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാകിയാൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ കേട്ടോ, നിങ്ങൾക്ക് ആവശ്യം വരും. ഉപദേശങ്ങൾ നൽകുന്നെന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകം. നമ്മേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ ഹമാദർഹി ദേവാന മഹർഷീനാം ച സർവശ. മുനികളും ദേവന്മാരും കൃഷ്ണനെ എങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്, എന്തുകൊണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ആരെയാണ് ഈ കാണിച്ചിരിക്കുന്നത്? ഇവിടെ ബാൽക്കണിയിൽ കുറെ ആൾക്കാരുണ്ട്. ആരാണ്? ദേവന്മാര്, നാരദൻ, ബ്രഹ്മാവ്, അങ്ങനെ ദേവന്മാരെല്ലാരും വന്ന് നിക്കണം. ഇവിടെ ഇരിക്കുന്നത് ആരാണ്? ദേവകി മാതാവ്. ദേവകി മാതാവിന്റെ പ്രസവ സമയം അടുത്തപ്പോള് രാത്രി സമയങ്ങളില് ദേവകി മാതാവ് പറയുന്നുണ്ട്, ആരൊക്കെയോ ഇവിടെ വന്ന് പോണ പോലെ എനിക്ക് തോന്നണ്. ആരൊക്കെയോ കാണാൻ പറ്റൂല, ദേവി മാതാവിനെ കാണാൻ പറ്റില്ല അത് ആരൊക്കെയാണെന്ന്. പക്ഷെ ഇവരെല്ലാം വന്ന് ഭഗവാന്റെ ആ വരുന്ന സമയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവരൊക്കെ. അതാണ് ഈ കാണുന്നത്. ദേവകി മാതാവിനെ അറിയില്ല, പക്ഷെ നല്ല മണവും ഇതൊക്കെ കേൾക്കുമ്പോ ആരൊക്കെയോ ഇവിടെ വന്ന് പോണുണ്ടെന്നുള്ളത് പറയുന്നു മാത്രം. ഹരേ കൃഷ്ണ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അവർക്കറിയില്ല അതൊന്നും. അപ്പൊ അതാണ് പറയുന്നത്, മഹാമുനികളും ദേവന്മാരും കൃഷ്ണനെ തെറ്റിദ്ധരിക്കുന്നു. എന്താ സംഭവം? ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ള പോലെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. താൻ ദേവന്മാരുടെയും ഋഷികളുടെയും ഉൽപ്പത്തി സ്ഥാനമാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഈ ദേവന്മാർക്കോ മഹർഷികൾക്കോ പോലും ഭഗവാനോ ഭഗവത് നാമത്തെയോ ആ വ്യക്തിത്വത്തെയോ ശരിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ചെറിയ ഭൂലോകത്തിലെ പണ്ഡിതന്മാരെന്ന് വിളിക്കപ്പെടുന്നവര് എന്തറിയാനാണ്? ഭഗവാന്റെ മഹത്വം ദേവന്മാർക്ക് പോലും അറിയില്ല. ഇതിന്റെ എല്ലാത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് അവർക്ക് പോലും അറിയില്ല. അവര് ഇപ്പൊ ബ്രഹ്മവിമോഹന ലീലയൊക്കെ ഉണ്ട് അല്ലെ, അതിലെന്താണ് ബ്രഹ്മാവ് നോക്കുമ്പോ എന്താണ് മറ്റു കുട്ടികളുടെ വായിൽ നിന്നൊക്കെ ഭക്ഷണം എടുത്ത് കഴിക്കണ്. അവരുടെ വായിൽ ഫുഡ് ഇങ്ങനെ നിറച്ച് വെക്കുമ്പോ അത് ഒറ്റ തട്ട് കൊടുക്കുമ്പോ ഭഗവാന്റെ വായിലേക്ക് പോണ്. ഇതൊക്കെയാണ് ഭഗവാൻ കഴിക്കണത്, മണ്ണ് വാരി കഴിക്കണ്. അപ്പൊ ബ്രഹ്മാവിന് സംശയം തോന്നി, ഇത്രയും 14 അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണോ ഇത് എന്നുള്ളത് സംശയം തോന്നിയിട്ടാണ് ഈ ഗോപന്മാരെയൊക്കെ ഒരു വർഷത്തേക്ക് കൊണ്ടുപോയി ഒളിപ്പിച്ചു വയ്ക്കും. ഭഗവാൻ എന്ത് ചെയ്ത് അതല്ലാതും വീണ്ടും ഭഗവാന്റെ വിസ്തരണങ്ങളിൽ നിന്ന് ഈ ഗോപക്കുട്ടികളെയൊക്കെ അതുപോലെ ഉണ്ടാക്കി ബ്രഹ്മാവാരായി ശശിയായി. ബ്രഹ്മാവ് കുറെ നാൾ കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ എടാ ആ പുള്ളി വെച്ചോടുത്ത കാര്യം ഇതൊക്കെ അവിടെ തന്നെയുണ്ട്, ഇവിടെ ഇത്ര ആൾക്കാര് ഭഗവാന്റെ കൂടെ പിന്നെയും കളിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഭഗവാനെ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ബ്രഹ്മ വിമോഹന ലീല എന്ന് പറഞ്ഞത്. അതൊക്കെ ഭാഗവതത്തില് വിശദമായിട്ട് പറയും. അത്രയും പോലും എന്താ മാതാജി വത്സസ്തേയം, അതിന് നമ്മളെ ഭാഗവതം കിളിപ്പാട്ടിനകത്തെ മാതാജി അത് വത്സസ്തേയം എന്നാ പറയുന്നത്. അതെ അതെ. അങ്ങനെ ഒന്നും അവർക്ക് പോലും ദേവന്മാർക്കും ഋഷിമാർക്കും പോലും ഭഗവാൻ ആരാണെന്ന് ശരിക്കും അറിയില്ല. പിന്നെയാണോ നമ്മളെ പോലുള്ള ഈ സാധാരണ ജീവജാലങ്ങൾക്ക് അപൂർണങ്ങളായ സ്ഥൂലേന്ദ്രിയങ്ങളുടെ കഴിവിൽ ഒതുങ്ങിയിടത്തോളം അവർക്ക് ഗവേഷണം നടത്തി അവ്യക്തിഗതവാദം എന്ന വിരുദ്ധ നിഗമനത്തിൽ എത്തിച്ചേരാം. പരമസത്യത്തിൽ ജിജ്ഞാസയുള്ളവരോട് ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്. ഇതെല്ലാം പർപ്പട്ടിലുള്ളതുണ്ട്, ഭാവാർത്ഥത്തിലുണ്ട്. ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. ഇതറിയേണ്ടതാണ്. അചിന്ത്യനായ ഭഗവാൻ സാകാര സാന്നിധ്യം രൂപത്തോടു കൂടി ഭാഗവതത്തിലുള്ള ഭഗവത് സൂത്രങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയെ, കൃഷ്ണനെ കുറിച്ചറിയുവാൻ. എല്ലാം നിയന്ത്രിക്കുന്ന ശക്തിയാണ്, അഥവാ നിരാകാര ബ്രഹ്മമാണ് ഈശ്വരൻ എന്ന ആശയത്തിൽ എത്തിച്ചേരും. നിങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോഴത്തേനും പെട്ടെന്ന് മനസ്സിലാവാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഭാഗവതം പഠിക്കുന്നുണ്ട്,
ഞങ്ങളൊക്കെ ഭക്തിശാസ്ത്രമൊക്കെ എഴുതിയിരുന്നപ്പ ഈ ഭാഗവതം എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ അതിലെ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊന്നും ഒരു ബോധവും ഇല്ല, അതൊന്നും ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ ഭാഗവതം തൊടാൻ പോലും വന്ന് പേടിയായിരുന്നു. വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കേണ്ട, അതുപോലെ തൊടാൻ പേടിയാണ്. ഇവിടെ നിന്ന് തുടങ്ങണം എന്ന് ഒരു ബോധവും ഇല്ല. അങ്ങനെയാണ് ഏതൊക്കെയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കണ്ട് എന്നുള്ളൊരു. ഇപ്പൊ നിങ്ങളിത് കുറേശ്ശെങ്കിലും ഇപ്പൊ ഒന്നാമത്തെ സ്കന്ധം തന്നെ വായിച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാത്തിൻ്റെ ഒരു രൂപം കിട്ടും. പിന്നെയാണ് രണ്ടാമത്തേൽ തുടങ്ങി ഓരോന്നോരോന്ന് വേറെ പിന്നെയും തുടങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങൾക്കൊന്നൊരു അതൊരു വിഷയമല്ല, കിട്ടും. നിങ്ങൾക്ക് ബ്രഹ്മാവ് എന്താണെന്നും എന്തൊക്കെയാണ് ദേവന്മാരെന്താണ്, പിന്നെ ഈ കഥകള് ഭീഷ്മര് ആരാണ്, ഭീഷ്മര് ഇതുകള്, കുന്തി ദേവി, അങ്ങനെയൊക്കെ എല്ലാത്തിനെ പറ്റി നിങ്ങൾക്ക് അറിവുണ്ട്. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് ഇതൊക്കെ എഴുതുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ ഈശ്വരൻ എന്ന ആശയത്തിൽ എത്തിച്ചേരുന്നവർ കൃഷ്ണന്റെ അധമ പ്രകൃതിക്ക് അടിമപ്പെട്ടവരാണ്. അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് പിന്നെ അവിടുത്തെ ഹൈതുകമായ കാരുണ്യത്താല്, ഭഗവാന്റെ കാരുണ്യം വേണം, ഗുരുക്കന്മാരുടെ കാരുണ്യം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് സുഗ്രാഹ്യനാകുന്നത്. ഭഗവാനെ സുഗ്രാഹ്യനാകാൻ പറ്റും, മറ്റാർക്കും ഇത് സാധ്യമില്ല. ഇത് മഹർഷിമാരും സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭാവാർത്ഥത്തില് ആ ചോദ്യത്തിന്റെ ഉത്തരം ശരിയായിട്ടുണ്ട്. എന്താണ് ആത്മാവ്, പരമപദം എന്ത്, ഇതൊക്കെ അറിയണം. അപ്പൊ പരമപുരുഷനെയാണ് നാം ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാവണം. പിന്നെ മൂന്നാമത്തെ നോക്കാം. യോമാമജ്ജമാനാദീം ചവേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യതേ. എന്താണ് പാപങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നാം എന്ത് ചെയ്യണം? എന്താണ് ചെയ്യേണ്ടത്? ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും. എല്ലാരും പ്രസന്റ് അല്ലേ മാതാജി? പലരും വരാത്തിണ്ടാ? കുമുദ മാതാജി ഇല്ലേ? ഹരേ കൃഷ്ണ മാതാജി. എല്ലാരും പ്രസന്റ് അല്ലേ? മാതാജി ഉണ്ടോ? മാതാജി ഞാനാണ് മാതാജി, ഞാനാണ് മാതാജി, മിനി. പേര് മാറിയതാ അല്ലെ? ആ പുതിയ സിം ഇട്ടല്ല, ഓക്കെ സേവ് ചെയ്തിട്ടുണ്ടല്ലോ ആ നമ്പർ. അപ്പൊ അത് പേരും കൂടി അത് മാറ്റിയിടണം കേട്ടോ. മക്കളോട് ആരോടെങ്കിലും ചോദിച്ചിട്ട് അത് ശരിയാക്കിയിടണം. അറ്റൻഡൻസ് ലിങ്ക് ഹരേ കൃഷ്ണ. അപ്പൊ ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. ആരാണ് പാപമുക്തനാവുക? ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഭഗവാൻ എന്ന് അറിയുന്നവൻ മാത്രം വ്യാമോഹമൊക്കെ തീർന്ന് പാപമുക്തനായി തീരുന്നു. അപ്പൊ 7-ാം അധ്യായത്തിൽ പറഞ്ഞ പോലെ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ. അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ സമുത്കൃഷ്ടരാണ് ഭഗവാനെ കുറിച്ച് ജനനമില്ലാത്തവനാണ് അജ്ജൻ എന്ന് വെച്ചാല്. അപ്പൊ ഭൗതികമായ കെട്ടുപാടുകൾ ജനിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ എത്രയോ ജന്മങ്ങൾ എടുത്തെന്ന് നമുക്ക് പോലും അറിയില്ല. വെള്ളത്തിലായാലും തീയിലായാലും ഏത് എവിടെയൊക്കെ നമ്മളെ മലത്തിലും ഇതിലും ഒക്കെ ജനിച്ചിട്ടും മരിച്ചിട്ടും ഉണ്ടാവും. അതൊന്നും നമ്മൾ അറിയുന്നില്ല. ബദ്ധരായ ജീവാത്മാക്കൾ ശരീരങ്ങൾ മാറി മാറിയെടുക്കുന്നു. ഭഗവാന്റെ ശരീരമാകട്ടെ മാറ്റമില്ലാത്തതാണ്. ഭഗവാന് ജനനമില്ല. ഭഗവാൻ അജ്ജനാണ്. അദ്ദേഹം അജ്ജനായി തന്നെ ഇരിക്കും. വേത്തി ലോകമഹേശ്വരം എന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നു പ്രപഞ്ചത്തിലെ സർവഗ്രഹവ്യൂഹങ്ങൾക്കും പരമാധികാരിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. വ്യത്യസ്തനാണ് അദ്ദേഹം. ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് അറിയുന്നവർക്ക് വേഗത്തിൽ പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടും. അതും ഒരു പോയിന്റാണ് ആ ചോദ്യത്തിനുള്ളത്. ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് 529-ാമത്തെ പേജില് 1, 2, 3 മൂന്നാമത്തെ പാരഗ്രാഫില് ആദ്യത്തെ ഇത്. ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് അറിയുന്നവർക്ക് വേഗത്തിൽ പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടും. ഭഗവാനെ അറിയണമെങ്കിൽ പാപകർമ്മ മോചിതനായിരിക്കണം. ഭഗവത്ഗീതയെ പ്രസ്താവിച്ച പ്രകാരം ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റ് വഴികളിലൂടെ അത് സാധ്യമല്ല.
കൃഷ്ണൻ ഒരു മനുഷ്യനാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്, മൂഢനാവരുത്. നമ്മൾ മൂഢനല്ലാത്ത ഭഗവാന്റെ സ്വാഭാവിക അവസ്ഥ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം. നമ്മളെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാകും. ഇതിന്റെ പർപ്പട്ടിൽ കുറേയുണ്ട്. കൃഷ്ണൻ ദേവകി പുത്രനാണ്, എങ്ങനെ അദ്ദേഹം അജ്ഞനാവും? പാപ്പളും ചോദിക്കും എങ്ങനെയാണ് അജ്ഞനാവുക എന്ന്. പക്ഷേ ഭഗവാൻ ഒരു സാധാരണ ശിശുവായിട്ടല്ല ജനിച്ചത്. ഗർഭിണിയാണ് ഒക്കെ ശരി തന്നെ, പക്ഷെ സാധാരണ ശിശുവായിട്ടല്ല ജനിച്ചത്, ആദിമ രൂപത്തിലായിരുന്നു. അതായത് 4 കൈകൾ ചതുർഭുജനായിട്ടാണ് ചെയ്തത്. അങ്ങനെ എന്ത് പറഞ്ഞു? അമ്മയുടെ ആവശ്യപ്രകാരം ദ്വിഭുജ രൂപത്തിലായതാണ്. കൃഷ്ണാബോധത്തോടെ ഭക്തിപൂർവം ചെയ്യുന്ന കർമ്മങ്ങളിലെ യഥാർത്ഥ ശുഭത്വമുള്ളൂ. ഗുരു, സാധു, ശാസ്ത്രം ഇവ നിർദ്ദേശിക്കുന്ന വഴിയൊന്ന് മാത്രം. നമ്മൾ എന്താണ് പിന്തുടരേണ്ടത്? ഭഗവാനെ കുറിച്ചറിയാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗുരുവിനെ പ്രാപിക്കണം, ശാസ്ത്രം ഫോളോ ചെയ്യണം, സാധു എന്ന് വെച്ചാൽ ഭക്തന്മാരെ ആയിട്ട് വേണം. ഗുരു, സാധു, ശാസ്ത്രം. അപ്പൊ ഈ പരമ്പരയിലൂടെയുള്ള ഗുരുക്കന്മാരെ നിർദ്ദേശിക്കുന്ന ആ വഴി ഒന്ന് മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റുന്നത്. ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനാണ് വാസ്തവത്തിൽ യോഗി. യോഗി എന്ന് പറയുന്നത് ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച്, ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപട യോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനോ അല്ല. 4-ാമത്തെ ശ്ലോകം നോക്കാം. 4ഉം 5ഉം കൂടി കൊടുത്തിരിക്കുന്നത് വിവിധ ഗുണങ്ങളിൽ 5 എന്തൊക്കെയാണ് വിവിധ ഗുണങ്ങൾ എന്ന് കാണിക്കുന്ന ശ്ലോകങ്ങളാണ് 4ഉം 5ഉം. ബുദ്ധിർജ്ഞാനമ സമ്മോഹ ക്ഷമ സത്യം ദശ ശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ജ അഹിംസ സമദാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവ ഭൂദാന മത്ത ഏവ പൃഥക്വിത. 2 ശ്ലോകങ്ങളും കൂടി ഒരുമിച്ചുള്ളതാണ്. എന്തൊക്കെയാണ്? ബുദ്ധി, ജ്ഞാനം, അസമ്മോഹ സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണം, ഭയം, രാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇതാണ് ഗുണങ്ങൾ. ഇതിൽ നിന്ന് 5 എഴുതുക, ഈ ഗുണങ്ങളിൽ നിന്നും. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ജീവജാലങ്ങളുടെ നല്ലതും ചീത്തയുമായ വിവിധ ഗുണങ്ങൾ കൃഷ്ണനാണ് സൃഷ്ടിച്ചത്. അവയെല്ലാം ഇവിടെ വിവരിച്ചിരിക്കുന്നു. അസമ്മോഹം എന്ന് വെച്ചാൽ എന്താ? സംശയങ്ങളിൽ നിന്നും ഭ്രമങ്ങളിൽ നിന്നും ഉള്ള മോചനം. അതിനെപ്പറ്റി വിവരിച്ചതായിട്ട് പർപ്പട്ടിൽ കൊടുത്തിട്ടുണ്ട്, കുറെ അധികമായിട്ട് എഴുതിയിട്ടുണ്ട്. അസമ്മോഹം എന്താണ്? സത്യം, അപ്രിയമായ സത്യങ്ങള് പറയരുത്. ഒരാളെ കാണുമ്പോ പറയാതിരിക്കുക, അപ്രിയ സത്യങ്ങൾ പറയരുത്. സ്വന്തം സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതിനാണ് ഇന്ദ്രിയ സംയമനം എന്ന് പറയുന്നത്. കൃഷ്ണബോധ പുരോഗതിക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം സ്വീകരിക്കണം, പ്രതികൂലമായതിനെ വേണ്ടെന്ന് വെക്കണം. എന്താണ് നമുക്ക് ഭയം ഉണ്ടാവാൻ കാരണം? മായാശക്തിയിൽ മുഴുകിപ്പോകുന്നത് കൊണ്ടാണ് ഭയം ഉണ്ടാകുന്നത്. ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയമാണ്. അതെന്ത് വിചാരിക്കുക? ജനിച്ചാൽ എന്തായാലും മരണം സംഭവിക്കും, അത് എത്രയും പെട്ടെന്നായി അത്രയും നല്ലത്, അങ്ങനെ വിചാരിച്ചുകൊണ്ട് നടക്കുക. പക്ഷെ പേടി എന്തായാലും ഉണ്ടാവും. ഇതല്ലാതും നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ വേണ്ടാന്ന് വെക്കാനൊന്നും ആർക്കും സാധിക്കില്ല പെട്ടെന്ന്. ഒരു വ്യക്തിക്ക് മാത്രമേ ഭയരാഹിത്യം സാധ്യമാകൂ. കൃഷ്ണാബോധമാർന്ന വ്യക്തിക്ക് എപ്പോഴും ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, പിന്നെ എന്തിനെ പേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് അത്ര വലിയ ഭയമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കാനോ ഒന്നും വലിയ ഭയം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? ആരുമില്ലെങ്കിൽ കുറച്ചു നേരം കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, ഭഗവാനെ കുറിച്ചുള്ള ബുക്കുകൾ വായിക്കാം, എഴുതാം, ക്വസ്റ്റ്യൻ ആൻസർ എഴുതാം എന്നൊക്കെ വിചാരിച്ചാൽ എപ്പോഴും എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും പുറത്ത് പോണേന്ന് ആണ് നമ്മളിപ്പോ പ്രാർത്ഥിക്കുക. മറ്റേത് നമ്മള് എപ്പോഴാണോ പുറത്ത് പോണേന്ന് വിചാരിച്ചാണ് നമ്മൾ നടന്നിരുന്നത്. ഇപ്പൊ നമ്മൾക്ക് പോകാൻ ഇഷ്ടമില്ല, ബാക്കിയുള്ളവർ പോയിക്കോട്ടെ കുഴപ്പമില്ല, നമ്മളെ വിളിക്കാതിരുന്നാലും മതി, കൊണ്ടുപോവാതിരുന്നാലും സന്തോഷമായി എന്നുള്ളൊരു മട്ടാണ്. മറ്റേത്
ചേട്ടന്മാരൊക്കെ പുറത്ത് പോകുമ്പോഴത്തേനും എന്നാലും എന്നോടൊന്ന് ചോദിച്ചാലേ എന്നോടൊന്ന് പറയാണ്ട് പോയാ എന്നുള്ളൊരു ദേഷ്യഭാവമായിരിക്കും. ഇപ്പൊ അതല്ല, പോണേ പോട്ടെ, സന്തോഷം. അത്രയും സന്തോഷത്തില് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാലോ. അല്ലെങ്കിൽ എപ്പോഴും ബുക്കിന്റെ അകത്തിരിക്കുമ്പോൾ എന്ത് വിചാരിക്കും എന്നുള്ളൊരു വിഷമം ഉണ്ടാവും അല്ലെ. നമുക്ക് ആ ബുക്കുകൾ ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയാൽ ഇതൊക്കെ പഠിച്ചു തീർക്കാനുള്ളതാണ് ഇല്ലേ? ഇതൊക്കെ പഠിച്ചു തീർക്കാനുള്ളതാണ്. നേരം വേണ്ടേ പഠിക്കാനായിട്ട്? എടുത്തെടുത്ത് കുറെ അലമാരി കൊണ്ട് വെച്ചാല് പിന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നേക്കും. പക്ഷെ നേരല്ല പഠിക്കാനായിട്ട്. അയ്യൊരു വിഷമം മാത്രമേ ഇപ്പൊ ഉള്ളൂ. എന്റെ കൃഷ്ണ. അപ്പൊ എന്താണ്? മായാശക്തിയിൽ മുഴുകി പോകുന്നത് കൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കാവുന്നതൊന്നും ചെയ്യാതിരിക്കലാണ് അഹിംസ. നമ്മൾ വിചാരിക്കുക അഹിംസ എന്ന് വെച്ചാല് കൊല്ലലും കൊലയും ഒന്നും ഇല്ലാത്തതിനാണ് അഹിംസ. അതല്ല, നമ്മൾ വാക്കുകൊണ്ട് പോലും മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. നമ്മളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ വല്ലവരും ചീത്ത പറയുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാവും. അപ്പൊ നമ്മൾ ഏത് നേരം മറ്റുള്ളവരെ കടിച്ചു കയറിക്കൊണ്ട് നിൽക്കുമ്പോ അവർക്കും അതേപോലെയുള്ള വിഷമം ഉണ്ടാവൂലേ? അത് വിചാരിക്കുക. അപ്പം മനസ്സുകൊണ്ട് പോലും ഒരാളെയും ദ്രോഹിക്കല്ലേ എന്ന് നേരം വിളിക്കുമ്പോ തന്നെ പ്രാർത്ഥിക്കുക ഭഗവാനോട്. ഇന്നത്തെ ദിവസം മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള ഒരു വാക്കും എൻ്റെ നാവിൽ നിന്ന് വരരുതേ എന്ന് പറയാം. അപ്പൊ മറ്റുള്ളവർക്ക് ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കാവുന്നതൊന്നും ചെയ്യാതിരിക്കുന്നതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. അല്ലാണ്ട് വെറുതെ എല്ലാറ്റങ്ങളെയും നശിപ്പിക്കണ അല്ലെ കൊല്ലണ സ്വഭാവത്തിനല്ല അഹിംസ എന്ന് മാത്രം പറയാ. എന്തും ചെയ്യുക. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണ് ഈ മനുഷ്യ ശരീരം. പിന്നെ തപസ്സിന്റെ കാര്യം, ഇത് വലിയ പെർഫെക്റ്റ് ഇതാണ് കേട്ടോ. എന്താണ് ഭാവാർത്ഥമാണ്. അപ്പൊ അത് എല്ലാം നിറയെ പോയിന്റ്സ് ആണ്. വായിക്കാൻ ശ്രമിക്കണത്. ബോധവാനായ വ്യക്തിക്ക് തുഷ്ടി, സന്തോഷം, സംതൃപ്തിയാണ് എപ്പോഴും ഉണ്ടാവുക. അനാവശ്യമായ പ്രവർത്തനങ്ങളിലൂടെ ഭൗതിക വസ്തുക്കൾ വീണ്ടും വീണ്ടും നേടിക്കൂട്ടാനുള്ള ആകാംക്ഷയൊക്കെ കുറഞ്ഞു വരും. നമ്മൾ കാണുന്നവരോടൊക്കെ എന്താ പറയേണ്ടത്? വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. കൃഷ്ണാവബോധത്തില് പറ്റുമോ? നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ചുള്ളത് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കൃഷ്ണാബോധത്തിലേക്ക് പ്രചോദനം നൽകുക എന്നതാണ് ഒരു സന്യാസിയുടെ കർത്തവ്യം. നമ്മളും വൈഷ്ണവരായാലും നമ്മളുടെയും കർത്തവ്യം അതൊക്കെ തന്നെയാണ്. ഉത്തമ ഭക്തനായി അറിയപ്പെടുമ്പോൾ മാത്രമേ ഒരാൾ പ്രശസ്തനാകുന്നുള്ളൂ. നമ്മൾ വിചാരിക്കും കുറെ ധനുണ്ട്, അവര് പ്രശസ്തനാണ്. അതൊന്നും ഇപ്പൊ അത്ര വലിയ പ്രശസ്തിക്ക് കാരണമൊന്നുമല്ല. നന്മയായാലും തിന്മയായാലും ശരി, നാം കാണുന്നത് എന്തും കൃഷ്ണനിൽ നിന്ന് ഉളവായതാണ്. ആ കൃഷ്ണനെ നമ്മൾ സ്വന്തമാക്കാൻ നിന്നാല് ഈ സമ്പത്തൊക്കെ നമ്മുടെ എന്ന് പറയുന്നതിലും കുഴപ്പമൊന്നുമില്ല. ഭഗവാൻ നമ്മുടെ അല്ലേ. പിന്നെ ഇപ്പൊ ഈ ലോകത്തുള്ള സമ്പത്തൊക്കെ നമ്മുടെയാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ ഒരു ബന്ധുവിൻ്റെയാണ് അങ്ങനെയും പറയാം. അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണന്റെയാണ് എന്ന് പറയും. ഒരു ദിവസം ഇപ്പൊ ഇനി വിഷു ഒക്കെ വരികയല്ലേ. അപ്പൊ ഇനി എന്തൊക്കെയായി എന്നൊക്കെ ചോദിക്കുമ്പോ നമ്മൾ പറയും കൃഷ്ണന് മുണ്ട് എടുക്കണം, അതെടുത്തിട്ടില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ ഓണത്തിന് ഞാൻ തുണിക്കടയിൽ ചെന്നിട്ട് മുണ്ട് ചോദിച്ചു, കസവ് മുണ്ട്. അപ്പൊ എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഞാൻ 10 വയസ്സാണ് പറഞ്ഞിട്ടാണ് മേടിച്ചത്. അപ്പൊ 11 എന്ന് പറഞ്ഞു. അപ്പൊ എടുത്ത വഴിക്ക് അവിടെ എൻ്റെ കഴുത്തിൽ തുളസിമാലയും കണ്ട്. അപ്പൊ അത് അവിടുത്തെ സെയിൽസ് ഗേൾ ചോദിച്ച്, ഭഗവാനാണോ മുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞ അതെ. അപ്പൊ നമ്മള് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. പോയി വാങ്ങിക്കാനും എടുത്തോണ്ട് വരാനും അങ്ങനെയൊക്കെ തോന്നുമ്പോള്. അപ്പൊ ഇപ്പൊ 11 വയസ്സാണ് കഴിഞ്ഞ വർഷം പറഞ്ഞ. പിന്നെ വിഷുവിന് പോകുമ്പോള് ഒരു 6 മാസം കൂടി കൂടിയത് പറയും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതേപോലെ ആയിരിക്കണം നമ്മള് ഭഗവാനെ നമ്മുടെ കൂടെ പിടിക്കുക. അപ്പൊ ഇത്രയും കഴിവുള്ള ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളും സമ്പന്നരല്ലേ. അപ്പൊ നമ്മ പാവപ്പെട്ടവരൊന്നല്ല. അപ്പൊ നന്മയായാലും തിന്മയായാലും ശരി, നാം കാണുന്നത് എന്തും കൃഷ്ണനിൽ നിന്ന് ഉളവായതാണ്. കൃഷ്ണനില്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. എല്ലാം വെവ്വേറെ സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാമെങ്കിലും എല്ലാം കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധി, സുഖദുഃഖങ്ങളെ, മനോനിയന്ത്രണം, അതാണ് ശമ. ശമ എന്ന് വെച്ചാല് മനസ്സിനെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ സംയമം ആണ്
ദമ. 4ലും 5ലും പോയിന്റ്സ് ആണ് ഇത്. ഇതിന്റെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണേ. ജ്ഞാനം എന്തെന്ന്, ജഡം എന്തെന്ന് അറിയുന്നത് കൊണ്ട് അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സംശയമില്ലായ്മയ്ക്കാണ് അസമോഹ. ക്ഷമ, മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. മറ്റുള്ളവരിൽ നിന്നുള്ള അപമാനം സഹിക്കാൻ ഒരാൾ പരിശീലിക്കണം. സത്യം, വസ്തുതകളെ അന്യർക്ക് ഉപകരിക്കാവുന്ന വിധത്തിൽ അവതരിപ്പിക്കുക. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായി സത്യത്തെ മറ്റൊരു വിധത്തിൽ അവതരിപ്പിച്ചുകൂടാ. ഇങ്ങനെയൊക്കെ ചെയ്യണതാണ് ആ 4-5 ശ്ലോകങ്ങളുടെ ചെറിയ ഒരു ഷോർട്ട് കട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ജനന മരണം, ഭവോ ഭവോ. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ജനന മരണമില്ല. ഭയരാഹിത്യം, അതാണ് അഭയം. ആ ഭയം, നമ്മൾ അഭയം എന്ന് പറയുമ്പോൾ നമ്മള് ശരണം പ്രാപിക്കുന്നതിനാണ് അഭയം എന്ന് പറയുക. ഇവിടെ പറയുന്നത് ഭയമില്ലാത്ത അവസ്ഥയാണ് ഭയരാഹിത്യം. അഹിംസ, മറ്റുള്ളവരെ ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കുന്നതൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ വിചാരിക്കും ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജീവികളെയൊക്കെ കൊല്ലുക, കൊതുവിനെ കൊല്ലുക, മറ്റുള്ളവരെയൊക്കെ കൊല്ലുക, പാമ്പിനെയൊക്കെ കൊല്ലുക, അങ്ങനെയൊക്കെ ഉള്ളതിനാണ് അഹിംസ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അതല്ല. മറ്റുള്ളവരുടെ ക്ലേശമോ ആശയക്കുഴപ്പമോ ഉണ്ടാക്കാവുന്നതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് അഹിംസ. തൃപ്തി, തുഷ്ടി, തപസ്, തപഹ, ദാനം, പ്രശസ്തി, ഇതെല്ലാം ഇതിൽ പെടും. 4ഉം 5ന്റെ അതാണ് കുറേ ഇത് കൊടുത്തിരിക്കുന്നത്. ഞാറ്. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തദ മദ്ഭവ മനസാജാത യേഷാം ലോക ഇമാ പ്രജാഹ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസ പുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. എല്ലാം ഭഗവാന്റെ ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും. ആരാണ് 4 മഹർഷിമാര്? ഓർമ്മയുണ്ടോ? സനൽ അതല്ലേ മാതാജി? അതെ, 4 കുമാരന്മാര്. നാരദനല്ല, 4 കുമാരന്മാര്. ബ്രഹ്മാവിൽ നിന്ന് വന്നത് സനാതനൻ, സനത് കുമാരൻ. അവര് കുമാരന്മാരായിരുന്നു എന്നും. അവര് ഇതാണ് എന്താണ്, കല്യാണമൊന്നും കഴിക്കാതെ അവര് വംശവർദ്ധനവ് പറഞ്ഞപ്പോള് സമ്മതിക്കാതെ ഇറങ്ങിപ്പോയവരാണ്. ബ്രഹ്മാവ് പറഞ്ഞപ്പോള് അവരാണ് സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. മഹർഷിമാരും മനുക്കളും ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ്. അപ്പൊ വിശ്വനിവാസികളുടെ വംശപരമ്പരയെ ഭഗവാൻ സംക്ഷിപ്തമായി വിവരിക്കുന്നു. ഹിരണ്യഗർഭൻ എന്നറിയപ്പെടുന്ന ബ്രഹ്മാവാണ് ഭഗവാന്റെ ശക്തിയുടെ ആദിമ സൃഷ്ടി. ബ്രഹ്മാവിൽ നിന്ന് സപ്തർഷികൾ ഉണ്ടായി. അവർക്ക് മുമ്പ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ എന്ന 4 മഹർഷിമാരും മനുക്കളും ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ പിതാക്കൾ, പ്രപിതാവ്. പക്ഷെ ഭഗവാൻ പ്രപിതാമഹൻ. ഓരോ ബ്രഹ്മാണ്ടത്തിലും എണ്ണമറ്റ ലോകങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ഉൾപ്പെടുന്നു. ഓരോ ഗ്രഹത്തിലും വിവിധ തരത്തിലുള്ള നിവാസികളുണ്ട്. ഈ 25 കുലപതികളിൽ നിന്നുണ്ടായവയാണ് എല്ലാം. സൃഷ്ടി ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഗ്രഹിക്കുന്നതിന് മുമ്പായി ബ്രഹ്മാവ് 1000 ദേവവർഷങ്ങൾ തപസ് അനുഷ്ഠിച്ചു. തപസ് ചെയ്ത് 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 ഭഗവാൻ തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തിയ സൂരയ. വേദങ്ങളൊക്കെ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഭഗവാന്റെ ശക്തിയിൽ നിന്ന് ബ്രാഹ്മണരും ക്ഷത്രിയരും എല്ലാം ഉത്ഭവിച്ചു. ബ്രഹ്മാവിനെ പിതാമഹനെന്നും കൃഷ്ണനെ പ്രപിതാമഹനെന്നും അറിയപ്പെടുന്നു. ബ്രഹ്മാവിന്റെയും പിതാവാണ് ഭഗവാൻ. ഇത് ഭഗവത്ഗീത 11ാം അധ്യായത്തിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് 603-ാമത്തെ പേജില് 11ാമത്തെ അധ്യായം 39ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. ഇനി 7ാമത്തെയും കൂടി എടുത്തിട്ട് ചതുശ്ലോകി നമുക്ക് നാളെ തുടങ്ങാം. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സോ വികൽപ്പേന യോഗേന യുജ്യതേനാത്ര സംശയഃ.
എൻ്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ വിഭൂതികളും യോഗശക്തിയും ഒക്കെ അറിഞ്ഞവര് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ആധ്യാത്മിക പരിപൂർണതയുടെ ഉച്ചകോടിയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഉച്ചകോടിയാണ് ഭക്തിപൂർവം ഭഗവാനെ കുറിച്ചുള്ള വിവിധ വിഭൂതികളെ തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. ഈശ്വരൻ മഹാനാണെന്ന് അവർക്കും അറിയാം. എങ്ങനെയുള്ളതാണ് ആ മഹത്വം എന്ന് വിശദമായി അറിവില്ല താനും. അതിവിടെ വിവരിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം എപ്രകാരമാണെന്ന് ശരിക്കും അറിഞ്ഞയാൾ സ്വാഭാവികമായി ആത്മസമർപ്പണം ചെയ്ത് ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. ഭഗവാന്റെ വിഭൂതികൾ ശരിക്കും അറിയുന്ന ആൾ അദ്ദേഹത്തിന് ആത്മസമർപ്പണം ചെയ്യുന്നു. അയാൾക്ക് മറ്റു ഭയമൊന്നുമില്ല. ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പോലെയുള്ള സാഹിത്യങ്ങളിലെ വിവരണങ്ങളിൽ നിന്ന് ഈ വാസ്തവിക ജ്ഞാനം നേടാവുന്നതാണ്. പ്രേമഭക്തിയുത സേവനത്തിൽ താല്പര്യം വളർത്താനുള്ളതാണ് സവിശേഷമായ ജ്ഞാനമെല്ലാം. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അപ്പൊ അടുത്തതാണ് 8 തുടങ്ങിയുള്ളത് ചതുശ്ലോകി എന്ന് പറയുന്ന 8 തുടങ്ങി 11 വരെ ചതുശ്ലോകി ഭഗവത്ഗീത. അതായത് 3 തരത്തിലുള്ള ജ്ഞാനം: സംബന്ധജ്ഞാനം, ആഭിധേയ ജ്ഞാനം, പ്രയോജന ജ്ഞാനം. അത് 3ഉം കുറിച്ച് പറയുന്നതാണ് 4 ശ്ലോകങ്ങൾ. നമുക്ക് നാളെ എടുക്കാം. 8ാമത്തെ ശ്ലോകം കാണാതെ പഠിക്കേണ്ട ശ്ലോകമാണ് കേട്ടോ. 4 പഠിച്ചാലും കുഴപ്പമില്ല, എന്നാലും 8ാമത്തെ ചോദിക്കുന്നതാണ്. കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ്